തുറക്കാം. പിന്നെ ഉള്ളത് റോട്ടറി ഹാമർ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൺക്രീറ്റ് തുറക്കാൻ കഴിയും. 2 വാട്ട്സിൻ്റെ ജനറേറ്ററിന് വരുന്നത് 15,000 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഹായ് നമസ്കാരം, എല്ലാവർക്കും ഫാൻറ്റസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു ഫസുൽ. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് മെഷീൻസ് തന്നെയാണ്. മെഷീൻസ് അതോടൊപ്പം ജനറേറ്ററുകൾ. മെഷീൻസ് ആണെങ്കിൽ 26-ൻ്റെ അടിപൊളി റീചാർജബിൾ ഡ്രില്ലിംഗ് മെഷീനാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതുപോലെ തന്നെ ജനറേറ്റർ 15,000 രൂപ തൊട്ട് സർവീസ് വാറൻറ്റിയോട് കൂടിയുള്ള അടിപൊളി ജനറേറ്ററുകളാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതും എക്സലൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ബ്രാൻഡ്. അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രാൻഡ്, നമ്മൾ യൂസ് ചെയ്തിട്ട് കുഴപ്പമില്ല എന്ന് തോന്നുന്ന മെഷീൻസ് മാത്രമേ നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നുള്ളൂ. അതായത് ആ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് മെഷീൻസ് ഉണ്ട്, അതിൽ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് എന്ന് തോന്നുന്ന ഐറ്റംസ് മാത്രം നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ആ വാങ്ങിച്ച സാധനം നിങ്ങൾക്കും റേറ്റ് കുറഞ്ഞ് കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം ഇതിൻ്റെ സ്പെയർ പാർട്സ് നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. സ്വിച്ചസ്, ഡ്രില്ലിംഗ് മെഷീൻ്റെ സ്വിച്ചസ്, കട്ടറിൻ്റെ സ്വിച്ചസ്. ഡ്രില്ലിംഗ് മെഷീൻ്റെ സ്വിച്ചസും കട്ടറിൻ്റെ സ്വിച്ചസൊക്കെ കട്ടറിൻ്റെ സ്വിച്ചസിന് വെറും 30 രൂപയ്ക്കൊക്കെ കിട്ടും. അത് വാങ്ങിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടറൊക്കെ മെയിനായിട്ട് കംപ്ലയിൻറ്റ് വരുന്ന സ്വിച്ചസ് ബെയറിങ്ങൊക്കെ ആണ്. അപ്പോൾ ഈ ബെയറിങ് കംപ്ലയിൻറ്റ് നമുക്ക് നോർമലി അത് ഓൺ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നില്ല. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കടയിൽ ചെന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അതിന് വേറെ വല്ല ശബ്ദമുണ്ടോ അതോ കരകരപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കേണ്ട കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് കോയമ്പത്തൂരിൽ നിന്ന് സാധനം വാങ്ങിക്കുമ്പോൾ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ കംപ്ലയിൻ്റ് ആയിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഇതൊക്കെയാണ്, നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കുക എന്നത് മാത്രമേ ഇതിനകത്തൊരു പരിഹാരമുള്ളൂ. എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നമുക്ക് അറിയാമെങ്കിൽ നമ്മൾക്ക് തന്നെ ചെക്ക് ചെയ്യാം, അതല്ല എങ്കിൽ അറിയാവുന്ന ഒരാളുമായിട്ട് പോവുക, ചെക്ക് ചെയ്യുക, വാങ്ങിക്കുക. അപ്പം അടിപൊളിയായ മെഷീൻസ് നമുക്ക് കിട്ടും. അടിപൊളി മെഷീൻസൊക്കെ നമുക്ക് കിട്ടും. അടിപൊളി മെഷീൻസൊക്കെ ഉണ്ട്. അതിൽ ഈ പറയുന്ന പോലെ ചിലതൊക്കെ കംപ്ലയിൻ്റ് ആയിരിക്കും, നമ്മൾ നോക്കി വാങ്ങിക്കുക എന്ന് മാത്രമേ ഇതിനകത്തൊരു പരിഹാരമുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂട്ടത്തിൽ ആ ബെല്ലേക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. എങ്കിൽ മാത്രമേ അടുത്ത വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് എന്നോട് ഒരു സുഹൃത്ത് ചോദിച്ചു, അത് കൊറിയർ അയക്കണ മെത്തേഡ് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ കടയിലാണെങ്കിൽ കടക്കാരനെ വിളിച്ചിട്ട് അവരുടെ അക്കൗണ്ട് നമുക്ക് അയച്ചു തരും. അപ്പോൾ ആ അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് അവരുടെ അക്കൗണ്ടിലേക്കല്ല നമ്മൾ കൊറിയർ ചാർജ് അയക്കേണ്ടത്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇന്ന പോലെ നമ്മളെ വിളിക്കും. അപ്പോൾ കടക്കാർ കൊറിയറുകാർക്ക് സാധനം ഏൽപ്പിച്ചിട്ട് കൊറിയറുകാർ നമ്മളെ വിളിക്കും. അപ്പോൾ എങ്ങോട്ടാണ് അയക്കേണ്ടത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരുടെ ഓഫീസ് നമ്മുടെ അടുത്ത് എവിടെയാണോ ഉള്ളത് ആ ഓഫീസിലേക്ക് വിടും. അപ്പോൾ അങ്ങോട്ടേക്ക് അയക്കാനുള്ള പൈസ അവർ നമ്മളോട് പറയും. അങ്ങനെ അവരുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ അടുത്ത പൈസ ഇട്ട് കൊടുക്കുക. എത്ര രൂപയാണോ സൈസ് പോലെ ഇരിക്കും പൈസ ഇട്ട് കൊടുക്കുക. അപ്പോൾ അവരുടെ റെസിപ്റ്റ് നമുക്ക് അയച്ചു തരും. അതിൻ്റെ അടുത്ത ദിവസം എന്നാണോ വരുന്നത് ആ ഒരു ദിവസം നമ്മൾ അവരുടെ ഓഫീസിൽ ചെല്ലുക, ആ റെസിപ്റ്റ് കാണിക്കുക, സാധനം കളക്ട് ചെയ്യുക. അതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. അപ്പം നമുക്ക് നേരെ ഇനി കൂടുതലൊന്നും പറയുന്നില്ല, വീഡിയോയിലേക്ക് തന്നെ പോയേക്കാം. നമ്മളങ്ങനെ കുറച്ച് ബിറ്റൊക്കെ വാങ്ങിക്കുന്നുണ്ട്. 25-ൻ്റെ ബിറ്റിന് വെറും 200 രൂപയ്ക്കുണ്ടെങ്കിൽ 25-ൻ്റെ ബിറ്റ് വാങ്ങിക്കും. ഒന്നും നോക്കിയില്ല, കുറച്ച് 5-6 ബിറ്റ്, പല സൈസിലുള്ള 5-6 ബിറ്റ് അങ്ങോട്ട് വാങ്ങിച്ചേച്ചി. അത് കഴിഞ്ഞ് നോക്കി ചെന്നപ്പോഴത്തേക്ക് റാച്ചറ്റ് സെറ്റൊക്കെ ഉണ്ട് കേട്ടോ. റാച്ചറ്റ് സെറ്റിന് വരുന്ന പ്രൈസ് വെറും 1800 രൂപ. 32 പീസുള്ള ഈ ഒരു റാച്ചറ്റ് സെറ്റിന് ബോക്സ് ഉൾപ്പെടെ 1800 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ചോദിച്ചു ഇതിലും കുറഞ്ഞുകൊണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അടുത്തെടുത്തു. കുറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റി കുറവല്ല, ഇതിൻ്റെ സോക്കറ്റിൻ്റെ എണ്ണം കുറവായിരിക്കും. റാച്ചറ്റ് ഉണ്ടാകും. റാച്ചറ്റ് ഹെവി റാച്ചറ്റ് തന്നെയാണ്. നമ്മളത് വാങ്ങിച്ച് സോക്കറ്റ് ഓൾറെഡി നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഇത് വാങ്ങിച്ചത്. അല്ലാത്തവർക്ക് മറ്റേത് തന്നെ വാങ്ങിക്കുന്നതാണ് ലാഭം. ഈ ഒരു റാച്ചറ്റും ഹെവി ഡ്യൂട്ടി തന്നെയാണ്. യൂസ് ചെയ്തൊക്കെ നോക്കി കുഴപ്പമില്ല, അടിപൊളി തന്നെയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നേരെ നോക്കിയപ്പോഴത്തേക്ക് ഇത് ഒരു റോഡ് എടുത്തിട്ട് സംഭവം എന്താണെന്ന് പിടികിട്ടിയില്ല. അത് ചോദിച്ചപ്പോഴത്തേക്കാണ് മനസ്സിലായത്. കണ്ട ഈ ഒരു ബിറ്റുണ്ട്, ഈ ഒരു ബിറ്റ് ഈ ഹോളിലേക്ക് കയറ്റിയിട്ട് ഈ ബോൾട്ടൊന്ന് ടൈറ്റ് ചെയ്യുക. കൈ കൊണ്ടല്ല കേട്ടോ, സ്പാനർ കൊണ്ട് തന്നെ ടൈറ്റ് ചെയ്യുക, നല്ലപോലെ തന്നെ ടൈറ്റ് ചെയ്യുക. ഹോൾസോ ഇതിലേക്ക് സെറ്റ് ചെയ്യുക. ഹോൾസോ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് പല ടൈപ്പിലുള്ള ഹോൾസ് ഉണ്ട്. 1.5 ഇഞ്ചിൻ്റെ ഉണ്ട്, 2 ഇഞ്ചിൻ്റെ ഉണ്ട്, 2.5 ഇഞ്ചിൻ്റെ ഉണ്ട്, 1 ഇഞ്ചിൻ്റെ ഉണ്ട്, അതേപോലെ തന്നെ 1.25 ഇഞ്ചിൻ്റെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഈ ഒരു ഇതിൽ സെറ്റ് ചെയ്യാൻ കഴിയും. ഈ ഇതിൽ സെറ്റ് ചെയ്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഭിത്തിയൊക്കെ തുളക്കാൻ കഴിയും. ഭിത്തി തുളക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് റൗണ്ട് ഷേപ്പിൽ അപ്പുറത്ത് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ നമുക്ക് സ്മൂത്തായിട്ട് ഹോൾഡ് ചെയ്യാൻ കഴിയും ഇത് വെച്ച്. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് ഇതാ ടേപ്പ് കണ്ടോ. ഈ ടേപ്പിൻ്റെ വില എത്രയാണെന്ന് അറിയാമോ? വെറും 40 രൂപയ്ക്ക് 3 മീറ്ററിൻ്റെ ടേപ്പ് കിട്ടും. അതുപോലെ തന്നെ 60 രൂപയ്ക്ക് 5 മീറ്ററിൻ്റെ ഈ ടേപ്പും കിട്ടും. ഒന്നും നോക്കിയില്ല, വാരി വലിച്ച് അങ്ങോട്ട് എടുത്തേച്ച്. അത് കഴിഞ്ഞ് ജനറേറ്റർ 3000 വാട്ട്സിൻ്റെ ഉണ്ട്, 1000 വാട്ട്സിൻ്റെ ഉണ്ട്, 5500 വാട്ട്സിൻ്റെ ഉണ്ട്, 7000 വാട്ട്സിൻ്റെ ഉണ്ട്, 10000 വാട്ട്സിൻ്റെ ഉണ്ട്. 10000 വാട്ട്സിൻ്റെ ജനറേറ്റർ വരുന്നത് 3 ഫേസ് ആണ്. അതുമാത്രമല്ല 1000 വാട്ട്സിൻ്റെ ജനറേറ്ററിന് വരുന്നത് 15,000 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്ക് 3000 വാട്ട്സിൻ്റെ ജനറേറ്ററിന് വരുന്നത് 29,000 രൂപയാണ്.
അപ്പോൾ ഈ ഒരു ജനറേറ്ററൊക്കെ നമുക്ക് നാട്ടിൽ വരുന്ന പ്രൈസ് എത്രയാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാനും ആദ്യമേ കേട്ടപ്പോൾ ഒന്ന് അന്താളിച്ചു, ഒന്നുകൂടി ചോദിച്ചു, ഇത് തന്നെയല്ലേ ചേട്ടാ പ്രൈസ് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഇത് തന്നെയാണ്, മാറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ആവശ്യമുള്ളവർക്ക് ഈ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, വിളിക്കുക, ഓർഡർ ചെയ്യുക, പൈസ ഇട്ട് കൊടുക്കുക, കൊറിയർ വഴി അയക്കും, കൊറിയർ ചാർജ് നമ്മൾ തന്നെ കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് എങ്ങോട്ടാണ്? അക്വേഡ് ടൂൾസിലേക്കാണ്. അക്വേഡ് ടൂൾസ് ഒന്നും നിങ്ങൾ കണ്ടുതരും, അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് മെഷീൻസൊക്കെ ഇവിടെയുണ്ട്. അത് മാത്രമല്ല പ്രൈസ് കുറവ് തന്നെയാണ്. നമ്മുടെ TM ടൂൾസും അക്വേഡ് ടൂൾസിൽ നിന്നാണ് നമ്മൾ നോർമൽ കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കാറുള്ളത്. അപ്പം അതിൽ ഉള്ള അക്വേഡ് ടൂൾസാണ് ഈ അക്വേഡ് ടൂൾസ്. അപ്പം ഇതാ നോക്കിക്കോ, ഈ കട്ടർ കണ്ടല്ലോ, ഈ കട്ടറിന് വരുന്ന പ്രൈസ് വെറും 1200 രൂപയാണ്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള കട്ടർ എന്നാണ് നമ്മുടെ ഇക്ക പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലഗ് ചെയ്ത് തന്നെ നോക്കാം. അപ്പോൾ ആദ്യമേ നമുക്കൊന്ന് പ്ലഗ് ചെയ്യാനായിട്ട് പ്ലഗ് തപ്പി കിട്ടി. ഇതാ ഒന്ന് ഓൺ ചെയ്ത് നോക്കിയാലോ എങ്ങനെയുണ്ട്. കൊള്ളാം, അടിപൊളി, കുഴപ്പമൊന്നുമില്ല, വലിയ വേറെ സൗണ്ട്സൊന്നുമില്ല. നമ്മുടെ നോർമൽ കട്ടർ യൂസ് ചെയ്യുമ്പോഴത്തേക്കുള്ള ആ ഒരു ഇത്. അത് കഴിഞ്ഞ് കട്ടറിൻ്റെ സ്വിച്ച്, ഈ കട്ടറിൻ്റെ സ്വിച്ചിന് വേറെ 30 രൂപയ്ക്ക് ഇവിടെ കിട്ടും. നമ്മുടെ നാട്ടിൽ 100 രൂപയ്ക്ക് കൊടുക്കണം, ഇവിടെ 30 രൂപയ്ക്ക് കിട്ടും. 5-6 അങ്ങോട്ട് പെരക്കി എടുത്തേച്ച്. അത് കഴിഞ്ഞ് ഇതാ നോക്കിയേ, നമ്മുടെ ഡിമോഷൻ ഹാമർ ഉണ്ടോ? ഡിമോഷൻ ഹാമറിന് വരുന്ന പ്രൈസ് 3200 രൂപയ്ക്ക് കിട്ടുന്നതാണ് പുതിയത്. നമുക്ക് വേണ്ടത് സ്വിച്ചാണ്. അപ്പോൾ സ്വിച്ചിന് വരുന്ന പ്രൈസ് വെറും 120 രൂപയ്ക്ക് ഇതിൻ്റെ സ്വിച്ച് ഇവിടെ കിട്ടും. ഒന്നും നോക്കിയില്ല, കുറച്ചങ്ങോട്ട് വാങ്ങിച്ചേച്ചി. അത് കഴിഞ്ഞ് ചെന്നപ്പോഴത്തേക്ക് കണ്ടതോ ഇതാ, അത് കഴിഞ്ഞ് ഡിമോഷൻ ഹാമറിൻ്റെ കംപ്ലൈൻ്റ് ആവുന്ന ഒരു പാർട്ടാണ് ഈ ആം, ഈ മൂവിങ് ആം. ഈ മൂവിങ് ആം നമ്മുടെ നാട്ടിൽ ചോദിച്ചാലൊന്നും ചില കടകളിലൊന്നും കാണത്തില്ല. പിന്നെ ഇത് വരുത്തിക്കാനൊക്കെ നിൽക്കണം. ഒന്നും നോക്കിയില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് വാങ്ങിച്ചു 70 രൂപയ്ക്ക് ഒരെണ്ണം. 70 രൂപയാണ് ഈ മൂവിങ് ആമിൻ്റെ വില. അതും ഒരു 5-6 അങ്ങോട്ട് പിറക്കി എടുത്തേച്ച്. അത് കഴിഞ്ഞ് നോക്കിക്കേ, ദാ ചിപ്പിങ് ഉള്ളി. ഇതിൻ്റെ പ്രൈസ് വെറും 130 രൂപയാണ്. നാട്ടിൽ ഇതിന് മൂർച്ച വെപ്പിക്കണമെങ്കിൽ കൊടുക്കണം 150 രൂപ. എന്തുകൊണ്ടും ബെറ്റർ 130 രൂപയ്ക്ക് ഇവിടുന്ന് വാങ്ങിക്കുന്നത്. അത് ഈ ഒരു മെഷീൻ ഉണ്ട് കേട്ടോ, ഇതിന് വരുമ്പോൾ 3500 രൂപയാണ്. അതിൻ്റെ സ്വിച്ചും ഉണ്ട്. ഇതിൻ്റെ സ്വിച്ചിന് വരുന്ന വില വെറും 80 രൂപയ്ക്ക് ഈ സ്വിച്ചും ഇവിടെ നമുക്ക് കിട്ടും. ഇത് എല്ലാം വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മെഷീൻസ് എല്ലാം നമുക്ക് തന്നെ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാൻ കഴിയും. കാർബണും ഉണ്ട് കേട്ടോ, കാർബണും വാങ്ങിച്ചു. അതുപോലെ തന്നെ ഈ സ്വിച്ചസും എല്ലാം വാങ്ങിച്ചു. 26-ൻ്റെ മെഷീൻ്റെ സ്വിച്ചും വാങ്ങിച്ചിട്ടുണ്ട്. 26-ൻ്റെ മെഷീന് പുതിയതിന് വരുന്നത് 2800 രൂപയാണ്. അതിൻ്റെ സ്വിച്ചിന് വരുന്നത് 120 രൂപയാണ്. നമുക്ക് സ്വിച്ചാണ് വാങ്ങിക്കേണ്ടത്. ഓൾറെഡി മെഷീൻസ് കയ്യിലുണ്ട്, അതുകൊണ്ടാണ് വാങ്ങിക്കാഞ്ഞത്. അപ്പോൾ ഇതാ നോക്കിയേ, അത് കഴിഞ്ഞ് സ്ട്രിപ്പറിന് വരുന്നത് 30 രൂപയ്ക്ക് സ്ട്രിപ്പർ സ്റ്റാർട്ടിംഗ് ആണ്. ഇത് എന്താണെന്നറിയാമോ? ഇത് മിനി ഗ്രൈൻഡർ, 130 വാട്ട്സിൻ്റെ മിനി ഗ്രൈൻഡറാണ്, അഥവാ ക്രാഫ്റ്റ് മെഷീൻ എന്നും ഇതിനെ പറയും. ഇതുകൊണ്ട് നമുക്ക് ചെറിയ ഒരു ഹോളിൻ്റെയൊക്കെ അകം നമുക്ക് ഗ്രൈൻഡ് ചെയ്യാനും അതുപോലെ തന്നെ മൈന്യൂട്ട് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാനൊക്കെ ആയിട്ടാണ് ഈ ഒരു മെഷീൻ യൂസ് ചെയ്യുന്നത്. കൂടുതലും കലാകാരന്മാരാണ് ഈ ഒരു മെഷീൻ യൂസ് ചെയ്യുന്നത്. ഇത് ഉപയോഗിച്ച് നമുക്ക് പേന പോലെയൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്കൊരു പ്രതലത്തിൽ അഥവാ തടിയിൽ പടമൊക്കെ വരയ്ക്കാൻ കഴിയും, ഡ്രോയിങ് ഒക്കെ ചെയ്യാൻ കഴിയും. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ആക്സസറീസൊക്കെ കിട്ടുന്നുണ്ട്. ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു മെഷീൻ കണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇതിനൊക്കെ കൂടുതൽ ആക്സസറീസ് ഉണ്ടായിരുന്നു, റേറ്റും കൂടുതലായിരുന്നു. ഈ ഒരു മെഷീന് വരുന്ന 1800 രൂപ. അത് മാത്രമല്ല, അത് നോക്കിയേ, നമ്മൾ ഇത്ര നേരം തപ്പിയിടുന്ന ആ ഒരു മെഷീൻ നമ്മുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഇതെന്താണെന്ന് നോക്കിയേ, നമുക്ക് തുറന്ന് തന്നെ നോക്കാം എന്താണ് ഇത്, എന്താണ് ഉള്ളിൽ. നോക്കിക്കേ, 26-ൻ്റെ ഹെവി ഡ്യൂട്ടി ഡ്രില്ലിംഗ് മെഷീൻ കണ്ടല്ലോ. ഇതും തപ്പിയാണ് ഇത്ര നേരം നടന്നത്. നമ്മുടെ അക്വേഡ് ടൂൾസിൽ അവസാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിലുള്ളത് ഒരു ചാർജറുണ്ട്, ഒപ്പം ഒരു ബാറ്ററി മാത്രമേ ഉള്ളൂ എന്നതാണ് ഞാൻ ഇതിൽ കണ്ടൊരു പ്രോബ്ലം. വേറൊന്നും കൊണ്ടല്ല, 1.5 മണിക്കൂർ തൊട്ട് 2 മണിക്കൂർ വരെയാണ് ഈ ഒരു മെഷീൻ കൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന സമയം. അത് കഴിഞ്ഞ് എന്ത് ചെയ്യും? പേടിക്കേണ്ട കേട്ടോ, നമുക്കൊരു സ്പെയർ ബാറ്ററി കൂടി വാങ്ങിക്കാം. സ്പെയർ ബാറ്ററിയും ഇവിടെ ലഭിക്കുന്നതാണ്. 1200 രൂപ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്പെയർ ബാറ്ററിയും കിട്ടും. 21 വോൾട്ടിൻ്റെതാണ് ഈ ബാറ്ററി വരുന്നത്. ഇത് വരുന്നത് എത്ര ഓപ്ഷൻസാണ്? 3 ഓപ്ഷൻസിലാണ്. ഒന്ന് നോർമൽ റൊട്ടേഷൻ, പിന്നെ ഹാമറിങ്, പിന്നെ റോട്ടറി ഹാമറിങ്. അതായത് നമുക്ക് തന്നെ ഇരുമ്പ് തുളക്കാം, തടി തുളക്കാം. പിന്നെ ഉള്ളത് റോട്ടറി ഹാമറിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൺക്രീറ്റ് തുളക്കാൻ കഴിയും, വിത്ത് തുളക്കാൻ കഴിയും. നോർമൽ ഹാമറിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിപ്പിങ്, നമ്മൾ ഭിത്തിയൊക്കെ ചിപ്പ് ചെയ്യാനും ഈ ഒരു മെഷീൻ കൊണ്ട് കഴിയും. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ആ കട്ടറിനെ പോലെ തന്നെ ഇതിനകത്ത് നമുക്ക് സ്പീഡൊക്കെ അറേഞ്ച് ചെയ്യാൻ കഴിയും. സ്പീഡ് കൂട്ടാനും കുറക്കാനും ഒക്കെ കഴിയും. ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൈസ് വരുന്നത് വെറും 7800 രൂപ മാത്രമാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ? സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. എങ്കിൽ മാത്രമേ അടുത്ത വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തത്തുള്ളൂ. ഒപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എത്തത്തുള്ളൂ.